ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് രണ്ട് ടയറിൻ്റെയും അകവശം കൊണ്ട് നല്ലപോലെ തേഞ്ഞ് കമ്പി തെളിഞ്ഞു. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ടക് ടക് എന്നുള്ളൊരു സൗണ്ട് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അതായത് നമ്മൾ ക്ലച്ച് ചെയ്യുന്ന പെട്ടെന്ന് കാലെടുക്കുമ്പോൾ ടക് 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 എന്നുള്ളൊരു സൗണ്ട്. അതുപോലെ തന്നെ വേറൊരു കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിയറിങ് ഫുള്ള് ഒടിച്ചിട്ട് നമ്മൾ കാല് കൊടുത്തെടുക്കുമ്പോൾ ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിയുന്നവരുള്ളൊരു ഫീലിംഗ്. അതായത് നമ്മൾ സ്റ്റിയറിങ് ഫുള്ള് ഒടിച്ചു, ഫുള്ള് ഒടിച്ചിട്ട് കാല് കൊടുക്കുമ്പോഴത്തേക്ക് എന്തോ വെട്ടി തിരിയുന്ന പോലുള്ള ഒരു ഫീല്. ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞ് സ്റ്റിയറിങ് ഇങ്ങ് വരികയാണ് ഓടിക്കുന്ന സമയത്ത്. നേരെ പോകുമ്പോൾ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഹമ്പ് കയറി ഇറങ്ങുമ്പോൾ കടക്കടക്കടക്കടക്ക എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓൾറെഡി സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ ടയർ നല്ല രീതിയിൽ അകം കൊണ്ട് തേയ്യണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വീലിൽ ലെഫ്റ്റ് റൈറ്റും ടയറാണ് ഈ കാണുന്നത്. ഇത് റൈറ്റ് സൈഡിൽ കിടന്ന ടയർ, ഇത് ലെഫ്റ്റ് സൈഡിൽ കിടന്ന ടയർ. ഈ ടയർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഭാഗത്ത്, അതായത് ഔട്ടറിൽ ത്രെഡ് ഉണ്ട്, ഇന്നർ ഭാഗത്ത് ത്രെഡ് ഫുള്ള് കട്ടായി പോയി. ഫുള്ള് കട്ടായി പോയിട്ട് നൂല് പോലായി ഇവിടെ ക്രാക്ക് വീഴാനും തുടങ്ങി. ഓക്കെ, ഇത് ഇങ്ങനെ ഇങ്ങനെ വീണിട്ട് ഇതിൻ്റെ കമ്പി തെളിഞ്ഞു കഴിഞ്ഞാൽ ടയർ പൊട്ടിത്തെറിക്കാനുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ടയറാണ്. ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന ടയറും ഇതേപോലെ തന്നെ ഫുള്ള് കമ്പിയായി, ഫുള്ള് കട്ടായി പോയി. അതായത് അകം കൊണ്ട് ഫുള്ള് ടയർ കട്ടായി പോയി. ഇത് റൈറ്റ് സൈഡിലെ ടയർ, എന്നാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് ഇതേപോലെയാണ്, ഫുള്ളായിട്ട് അകം കൊണ്ട് ഫുള്ള് കട്ടായി പോയി, ചെത്തിപ്പോയ പോലെ കട്ടായി പോയി. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ രണ്ട് ടയറും ഒരേപോലെ കട്ടായി പോയി. ഇത് റൈറ്റ് സൈഡിലെ ടയർ, ഇത് ലെഫ്റ്റ് സൈഡിലെ ടയർ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സസ്പെൻഷൻ പാർട്സുകളൊക്കെ ഇത്രയും മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ലോവർ ആം വരുന്നത്. ലോവർ ആമിൻ്റെ ബുഷ് ഫുള്ളായിട്ട് കട്ടായി പോയി, ഫുള്ള് കട്ടായി പോയിട്ട് ഈ ടക് ടക് സൗണ്ട് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോവർ ആമിൻ്റെ ബുഷ് കട്ടായിട്ട് ഈ ഭാഗം ബോഡിയിൽ പോയി ടച്ച് ആകുമ്പോഴാണ് ക്രക് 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 എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡും പോയതാണ്, ലോവർ ആമിൻ്റെ ബുഷും പോയി. അതായത് ഇത് പെട്ടെന്ന് പോയതല്ല, ഇത് കാലങ്ങളായിട്ട് കുറേ കാലമായിട്ട് ഈ സൗണ്ടുണ്ട്. പക്ഷേ അത് ശ്രദ്ധിക്കാതെ ഓടിച്ച് ടയറും ഫുള്ളായിട്ട് തേഞ്ഞു പോയി. അത് കഴിയുമ്പോൾ ആണ് നമ്മളിത് ടയർ തേഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് സൗണ്ടും നോക്കുന്നത്, അതേപോലെ തന്നെ ടയറിൻ്റെ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ടയറിന് തേയ്മാനം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതായത് ലോവർ ആമിൻ്റെ ബുഷ് ഫുള്ളായിട്ട് തേഞ്ഞിട്ട് കണ്ടോ, ഫുള്ള് കട്ടായി പോയി. ഫുള്ള് കട്ടായിട്ട് ലോവർ ആം ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് ഇളക്കാവും. ഫുള്ള് ഇളക്കാവുമ്പം ടയറിൻ്റെ ക്യാമ്പറിന് വ്യത്യാസം വരും. ക്യാമ്പറിന് വ്യത്യാസം വരുമ്പോഴാണ് ഈ അകം കൊണ്ട് കൂടുതലായിട്ടും തേയ്യുന്നത്. കാരണം ലോവർ ആമിലാണ് ക്യാമ്പർ. കാരണം ഈ വണ്ടിക്ക് ക്യാമ്പർ അഡ്ജസ്റ്റ്മെൻറ്റ് ഉള്ള വണ്ടിയല്ല ആൾട്ടോയ്ക്ക്. ടോ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യും. ടോ മീൻസ് ഈ സ്റ്റിയറിങ്ങിൽ വരുന്ന അഡ്ജസ്റ്റ്മെൻറ്റാണ് ടോ എന്ന് പറയുന്നത്. അലൈൻമെൻറ്റിൽ ക്യാമ്പർ വരുമ്പോൾ വീലിൻ്റെ ഈ ഒരു ആംഗിൾ, അതായത് ഇങ്ങനെയുള്ള ആംഗിളാണ്. ടോ എന്ന് വരുമ്പോൾ ഇങ്ങനെയുള്ള ആംഗിളാണ് ടോ എന്ന് പറയുന്നത്. അത് നമുക്ക് സ്റ്റിയറിങ്ങിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റിലാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ ത്രെഡിലാണ് അത് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ക്യാമ്പർ ഔട്ടായതുകൊണ്ടാണ് ഈ ടയർ ഇങ്ങനെ തേയാനുള്ള മെയിനായിട്ടുള്ള കാരണം. മീൻസ് ഈ ടയർ ഇങ്ങനെയാവും, ഫ്രണ്ട് ബാക്ക് കുത്തനെയുള്ള ബാക്ക് മൂവ്മെൻറ്റ്. അതായത് ഈ ടയർ ഇങ്ങോട്ടും അങ്ങോട്ടുമുള്ള മൂവ്മെൻറ്റ്. ടോ വരുമ്പോൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് അകം കൊണ്ട് നല്ലപോലെ തോന്നി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോവർ ആമിൻ്റെ ബുഷ് രണ്ട് സൈഡിലും കട്ടായി പോയി, രണ്ട് സൈഡും കട്ടായി പോയിട്ട് രണ്ട് എൻഡും അതുപോലെ തന്നെ പോയി. കട്ടായി പോയിട്ട് ഇത് ലോവർ ആം എന്ത് ചെയ്യും, വീല് ഈ ഭാഗത്തായിട്ട് വരുന്നു. ലോവർ ആം ഇങ്ങനെ മൂവ്മെൻ്റ് ആവും. ഇങ്ങനെ മൂവ്മെൻ്റ് ആവുമ്പോൾ നമുക്ക് ടക് ടക് സൗണ്ട് ഒന്ന്, അതായത് ബോഡിയിൽ പോയി ടച്ച് ആവുന്ന സൗണ്ട്. അതായത് ഈ പാട് നമുക്ക് കാണാനായിട്ട് ഇത് ബോഡിയിൽ പോയി ടച്ചായിട്ട് തേഞ്ഞു പോയ പാടാണ് ഈ കാണുന്നത്. അപ്പോൾ ടക് ടക് സൗണ്ട് ഒന്ന്, അതായത് ഇങ്ങനെ ഇങ്ങനെ മൂവ്മെൻ്റ് ആവുന്നു. ലോവർ ആം ഇങ്ങനെ ഇങ്ങനെ മൂവ്മെൻ്റ് ആവുന്നു. ക്യാമ്പറിന് ഔട്ട് വരുന്നു. നമ്മൾ ഓടിക്കുമ്പോൾ വീല് ചരിഞ്ഞ് നിൽക്കുന്നു, താഴെ കൊണ്ട് ചരിഞ്ഞ് നിൽക്കുന്നു. ആ ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഈ ഭാഗം ടച്ച് ആവുന്നു, റോഡിൽ ഈ ഭാഗം ടച്ച് ആവുന്നു, ടയർ തേഞ്ഞു പോകുന്നു. അതാണ് ഇതിൽ വരുന്ന ടയർ തേയ്മാനത്തിൻ്റെ മെയിനായിട്ടുള്ള കാരണം. കാരണം ഈ ലോവർ ആം ബുഷ്, അതുപോലെ തന്നെ ബാലൻസ് റോഡ് ബുഷ്, അതുപോലെ തന്നെ ടയറോഡൻ്റ് ഇത്രയും നമ്മൾ, അതുപോലെ തന്നെ ഷോക്കിൻ്റെ മൗണ്ട് മാറിയിട്ടുണ്ട്. ഇത് ഓൾറെഡി ക്രാക്കായിട്ടുണ്ട്, നല്ലപോലെ അമുങ്ങിപ്പോയിട്ട് ഷോക്കിൻ്റെ മൗണ്ടും ഷോക്കിറ്റും ഒക്കെ മാറിയിട്ടുണ്ട്. ബാലൻസ് റോഡ് ബുഷ് ഫുള്ളായിട്ട് കട്ടായിപ്പോയി.
ഓക്കെ, അപ്പോൾ രണ്ട് ലോവർ ആം. അപ്പോൾ നമ്മൾ ടയറിന് തേയ്മാനം ഉള്ളപ്പോൾ കറക്റ്റ് ആയിട്ട് സസ്പെൻഷൻ ചെക്ക് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ടയർ തേയ്മാനം നോക്കുക. ഓക്കെ, ഈ ഒരു സൈഡ് കൊണ്ടാണ് ഫുള്ളായിട്ട് കത്തിപ്പോയ പോലെ പോയത്. കാരണം ഈ ഒരു ചെറിയ സൗണ്ട് വരുമ്പോഴേ വർക്ക്ഷോപ്പിൽ കാണിക്കുകയില്ല എന്നുണ്ടെങ്കിൽ, ഇത്രയും ഫുള്ളായിട്ട് ഇളകി കിടക്കുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവും. ലോവർ ആമിന് ഇങ്ങനെ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവും, ടയറിന് തേയ്മാനം വരും, സസ്പെൻഷൻ സൗണ്ട് വരും. സ്റ്റിയറിംഗിൽ നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റും, സ്റ്റിയറിംഗ് ഫുള്ള് ഓടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി വെട്ടുന്നത് സ്റ്റിയറിംഗ് കാണാനായിട്ട് സാധിക്കും. ഈ ഫുള്ള് ടയറോഡിൻ്റെ ഒക്കെ ഫ്രീ ആയിട്ട്, ഇതിൻ്റെ ബോളൊക്കെ ഫ്രീ ആയിട്ട് പോയി. അപ്പോൾ രണ്ട് ടയറോഡിന് നമ്മൾ മാറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ ആം, ബാലൻസ് റാഡ് പുഷ്, ഫ്രണ്ട് ഷോക്കിൻ്റെ മൗണ്ട്, സ്റ്റാർട്ട് മൗണ്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ലോവർ ആം അസംബ്ലി ഫുള്ള് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ടയറോഡ്, ഇതിലാണ് ടോ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ഈ വണ്ടിക്ക് ടോ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ക്യാമറ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുന്ന വണ്ടികളുണ്ട്, കോളിസ്, അതുപോലെ തന്നെ ഇന്നോവ, ഇതിനൊക്കെ നമുക്ക് സൂമോ, ഇതിനൊക്കെ നമുക്ക് ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ടോ ഈ വണ്ടിക്ക് ക്യാമ്പറ്, കാസ്റ്റർ അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളുണ്ട്. ഇതിന് ടോ മാത്രമേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ, അതായത് വീലിൻ്റെ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ്, ഇത് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റിലാണ് ക്യാമ്പർ വരുന്നത്. ക്യാമ്പർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുഷ് ഫുള്ളായിട്ട് കട്ടായി പോയിട്ട് ഈ ലോവർ ആം ഇങ്ങോട്ടും അങ്ങോട്ടും മൂവ്മെൻ്റ് ആവും. അപ്പോൾ ഈ വീല് ഇങ്ങനെയുള്ള മൂവ്മെൻറ്റിലോട്ട് മാറും. അങ്ങനെയാണ് ഈ ടയർ തേയുന്നത്, സ്റ്റിയറിങ്ങിന് വെട്ടലും വരുന്നത്. ഇപ്പോൾ ഈ ടച്ചായ പാട് ഇവിടെ നമുക്ക് നല്ലപോലെ കാണാനായിട്ട് സാധിക്കും. ഈ ബോഡിയിൽ പോയി ടച്ചായതാണ്, ഫുള്ളായിട്ട് ടച്ചായി, അതായത് ഈ ഇളക്കം കൊണ്ട് ടച്ചായി. ഇതിപ്പോൾ പുതിയ ലോവർ ആമാണ്. ആ സൈഡിൽ നമ്മൾ അതുപോലെ തന്നെ മാറിയിട്ടുണ്ട്, ഈ സൈഡും അതുപോലെ തന്നെ മാറിയിട്ടുണ്ട്. ഈ സൈഡും ലോവർ ആം പോയിട്ട് എന്ത് ചെയ്തു, വീൽ ഇങ്ങനെ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റിൽ വന്നു, അതായത് ഇങ്ങനെ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റിൽ വന്നപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഭാഗം, അതായത് ഔട്ടർ ടയറിൻ്റെ ഇന്നർ റോഡിൽ കൂടുതൽ ടച്ചാവുന്നു, ഈ ഔട്ടർ ടച്ചാവാതെ വരുന്നു. അതായത് ഇങ്ങനെ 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 തിരിയുകയാണ്, അതായത് ഈ ലോവർ ആം കട്ടായി പോയിട്ട്, ബുഷ് കട്ടായി പോയിട്ട് മുകളിലോട്ടും താഴോട്ടും ആവുന്നു. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ പിടുത്തം വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കും. ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ടയറിൻ്റെ ഇന്നർ ഭാഗം റോഡിൽ കൂടുതൽ ടച്ചായിട്ട് തേഞ്ഞു പോകുന്നു. അതാണ് വണ്ടിയുടെ കംപ്ലൈൻറ്റ്. അതുപോലെ തന്നെ ഈ എൻഡ് പോയി, എൻഡ് നമ്മൾ പുതിയത് ഇട്ടിട്ടുണ്ട്. ഷോക്കിൻ്റെ മൗണ്ടൊക്കെ പുതിയത് ഇട്ടിട്ടുണ്ട്, ലോവർ ആം പുതിയ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ മെയിനായിട്ട് നോക്കുക, ടയറ് അണ്ണീവൻ ആയിട്ടാണോ ഫ്രണ്ട് വീല് ടയർ തേയുന്നുണ്ട്, അകം കൊണ്ടാണ് തേയുന്നുണ്ടെങ്കിൽ ക്യാമ്പർ ഔട്ട് വരും. അത് മെയിനായിട്ട് ഇത് ക്യാമ്പർ ഔട്ട് വന്നിട്ട് തേഞ്ഞ ടയറുകളാണ്. അപ്പോൾ മെയിനായിട്ട് ടയർ തേയുന്നതിൻ്റെ മെയിൻ കാരണം ഒന്ന് ഈ ലോവർ ആം, ഈ ക്യാമ്പർ ഔട്ടായിട്ടാണ് തേയുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ലോവർ ആം, ഷോക്ക് ബെൻഡ് ഇതുകൊണ്ടൊക്കെ സംഭവം, ആക്സിഡൻ്റ് ആയിട്ട് ഷോക്ക് ബെൻഡ്, ഷോക്ക് മൗണ്ടിങ് പോയതിൽ, ഈ മൗണ്ടിങ് പോയി കഴിഞ്ഞാലും ക്യാമ്പർ ഔട്ടായിട്ട് നമ്മുടെ ടയർ തേഞ്ഞുകൊണ്ടിരിക്കും. ഇതിൽ എല്ലാം പോയി, ലോവർ ആം പോയി, ടയറോഡൻറ്റ് പോയി, അതുപോലെ തന്നെ ഷോക്ക് പോയി. കാരണം അതായത് കറക്റ്റ് സർവീസ് ചെയ്യാതെ നമ്മൾ സസ്പെൻഷൻ്റെ ചെറിയൊരു സൗണ്ട് പോലും നോക്കാതെ ഓടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇത് ടച്ചായിട്ട് ക്രക്കടക്കെന്നുള്ള സൗണ്ട് കേട്ടിട്ട് പോലും നമ്മളത് ശ്രദ്ധിക്കാതെ വണ്ടി ഉണ്ട്. ഇത് ആ ബോഡിയിൽ പോയി ടച്ചായതാണ്, ഈ ബുഷ് കട്ടായി പോയിട്ട് ബോഡിയിൽ പോയി ടച്ചായ പാടാണ് ഈ കാണുന്നത്. അങ്ങനെയാണ് ടക് ടക്ക് എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിലെ വീലിലാണ് ഈ ടയർ തേയ്മാനം കൂടുതലായിട്ടും വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെയറിംഗ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് ബെയറിങ്ങിന് വീലിന് പ്ലേ കൂടുമ്പോൾ ബാക്കിലെ വീലിന് തേയ്മാനം സംഭവിക്കും. അപ്പോൾ ഇത് ഫ്രണ്ടിലെ വീലിലാണ്, ബാക്കിലെ വീലിന് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രണ്ട് വീലിലാണ് തേയ്മാനം കട്ടായി നല്ലതുപോലെ തേയ്മാനം ആകുകൊണ്ട് പോയത്. അപ്പോൾ വണ്ടിയുള്ളവർ കറക്റ്റായിട്ട് ടയർ കറക്റ്റായിട്ട് ചെരിക്കുക, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഒട്ടിക്കുന്ന സമയത്ത്, അതായത് ഫുള്ളായിട്ട് ഓടിക്കുന്ന സമയത്ത് ഒരു പിടുത്തം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലോവർ ആം പോയാൽ കൂടുതലായിട്ടും സംഭവിക്കും. ഇതുപോലെ പ്ലേ ആയി കഴിഞ്ഞാൽ നമ്മൾ വീൽ ഓടിക്കുമ്പോൾ ഈ ബുഷ് കറക്റ്റായിട്ട് അമങ്ങിയിരിക്കും, വീൽ വിടുന്ന ഒരു പിടുത്തം പോലെ സ്റ്റിയറിങ്ങിന് വരും. അതുപോലെ തന്നെ കിടക്കിടക്കെന്നുള്ള സൗണ്ട് നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. ഇതിൻ്റെ ടയറിൻ്റെ തേയ്മാനത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് കമ്പി തേഞ്ഞു പോയ ഒരവസ്ഥയിലായിരുന്നു ഈ ടയർ. ഇത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ടയർ കറക്റ്റായിട്ട് തന്നെ ചെക്ക് ചെയ്യുക. ടയർ ചെക്ക് ചെയ്തിട്ട് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് സസ്പെൻഷനാണ്, അത് കഴിഞ്ഞിട്ട് അലൈൻമെൻറ്റ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം മാറി കഴിഞ്ഞിട്ട് നമുക്ക് മാനുവലായിട്ട് അലൈൻമെൻറ്റ് ചെയ്യുക. മാനുവലായിട്ട് അലൈൻമെൻറ്റ് നമ്മൾ ചെയ്യുന്നത് ഒരു ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, മാനുവലായിട്ട് എങ്ങനെയാണ് നമുക്ക് ടോ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആൾട്ടോടെ തന്നെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ടയർ തേയ്മാനം വരുമ്പോൾ ആദ്യം നമ്മൾ സസ്പെൻഷൻ ചെക്ക് ചെയ്യുക. സസ്പെൻഷൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പാർട്സിന് ലോവർ ആം, ടയറോഡൻ്റെ ഷോക്ക്,
സ്റ്റിയറിംഗ് ബോർഡ് വേണ്ടി ഇതിനൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെയ്യുക. ടയറിൻ്റെ ലൈഫ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെയ്യുക. അലൈൻമെൻറ്റ് ഇതുപോലെ ടയറിന് തേയ്മാനം ഉണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ സസ്പെൻഷൻ നോക്കുക. സസ്പെൻഷൻ നോക്കിയതിന് ശേഷം അലൈൻമെൻറ്റ് ചെയ്യുക. അലൈൻമെൻറ്റ് നമ്മൾ സസ്പെൻഷൻ ഫുള്ള് പണി കഴിഞ്ഞാൽ മാനുവലായിട്ട് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്ത് വിടുക, പിന്നെ അലൈൻമെൻറ്റ് കമ്പ്യൂട്ടറിൽ നോക്കാം. അപ്പോൾ ടയറിൻ്റെ തേയ്മാനത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അതുപോലെ തന്നെ ബാലൻസ് റാഡ് പുഷും നമ്മൾ ഓൾറെഡി മാറിയിട്ടുണ്ട്. ഇത് മാരുതി സുസുക്കി ആൾട്ടോ ആണ്. ഇതിൻ്റെ ടയറിൻ്റെ പ്രോബ്ലംസിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.